മഹാരാജാവ് പതുക്കെ പതുക്കെ സമചിത്തതയിലേക്ക് ഉണരുന്നു. അതുകൊണ്ട് യുക്തിയുടെ ഭാഷയിൽ സംസാരിക്കാനും തുടങ്ങുന്നു. ദുഃഖാധിക്യത്താൽ വിവശനെങ്കിലും ദശരഥൻ സമചിത്തത വീണ്ടെടുക്കാൻ സമയമധികമെടുക്കുന്നില്ല. ഭരതനു രാജ്യം നൽകാമെന്നു സമ്മതിക്കുന്ന ദശരഥ മഹാരാജാവ് ഒരൊറ്റ യാചനയെ നടത്തുന്നുള്ളൂ. ശ്രീരാമനെ കാട്ടിലയക്കണമെന്നു ശാഠ്യം പിടിക്കരുതേ എന്ന യാചന. കാൽക്കൽ വീണു നടത്തുന്ന ആ യാചനയിലെ ന്യായത്തെപ്പറ്റി കൈകേയി ഒരക്ഷരം പറയുന്നില്ല. ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നത് സത്യലംഘനമാണെന്നു പറഞ്ഞു കൈകേയി തൻ്റെ കാർക്കശ്യത്തിന് മൂർച്ച കൂട്ടുന്നതേയുള്ളൂ. കൈകേയി തുടരുന്നു. രാജാവ് ചെയ്ത ശപഥം മിഥ്യയാക്കരുത് എന്ന്. കൈകേയിയുടെ നിർബന്ധം ഒരു വശത്ത്, മറുവശത്ത് ശ്രീരാമനെ വനത്തിലയക്കേണ്ടി വരുന്നത്. ഇവയ്ക്കിടയിൽ മഹാരാജാവ് ദുഃഖസമുദ്രത്തിൽ നിമഗ്നനാകാതെ നിവൃത്തിയില്ല. വ്യാഘ്രിയെപ്പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ. ദീർഘമായി വീർത്തു വീർത്തവം ഉര ചെയ്തു. എന്തിവണ്ണം പറയുന്നിതു ഭദ്രേ നീ, എന്തു നിന്നോടു പിഴച്ചിതു രാഘവൻ. മൽപ്രാണഹാനികരമായ വാക്കു നീ ഇപ്പോളുര ചെയ്വതിനെന്തു കാരണം. എന്നോടു രാമഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എന്നെയും കൗസല്യാദേവിയെയുമവൻ തന്നുള്ളിലൊരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു നിനക്കിന്നിതു തോന്നുവാൻ എന്തൊരു കാരണം. നിന്നുടെ പുത്രനും രാജ്യം തരാമല്ലോ. ധന്യശീലേ രാമൻ പോകണമെന്നുണ്ടോ. രാമനാലേതും ഭയം നിനക്കുണ്ടാകാ. ഭൂമിപതിയായി ഭരതനിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞു പോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനും. നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോടു ചൊല്ലിടിനാൾ. ഭ്രാന്തനെന്നാകയോ ഭൂമിപതേ ഭവാൻ. ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ. ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരുമസത്യവാക്യങ്ങൾ ചൊല്ലിടിനാൾ. പങ്കജനേത്രനാം രാമനുഷസ്സിനു ശങ്കാവിഹീനം വനത്തിനു പോകായിൽ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവാൻ. മന്നവൻ മുമ്പിൽ നിന്നില്ലൊരു സംശയം. സത്യസന്ധൻ ഭുവി
രാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം. സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം യാതനാ ദുഃഖാനുഭൂതിയുണ്ടാക്കേണ്ട. രാമോപരി ഭവാൻ ചെയ്ത ശപഥവും ഭൂമിപതേ വൃഥാ മിഥ്യയാക്കിയിടല. കൈകേയി തന്നെ നിർബന്ധവാക്യവും രാഘവനോടു വിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖ സമുദ്രേ നിമഗ്നനായി സന്താപമോടു മോഹിച്ചു വീണിടിനാൻ. പിന്നെയുണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും കരഞ്ഞും പറഞ്ഞും സദാ. രാമ രാമേതി രാമേതി പ്രലാപേന യാമിനി പോയിതു വത്സര തുല്യയായി.